അപ്പോൾ നമ്മളിന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വെറും 1 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചോക്ലേറ്റ് മഗ് കേക്കാണ്. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ ഷുഗർ, 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 2 ടേബിൾ സ്പൂൺ മിൽക്ക് ആൻഡ് ഹാഫ് ടേബിൾ സ്പൂൺ വാനില എസൻസ്, പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡർ ഒരു 1/2 ടീസ്പൂൺ. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ വെജിറ്റബിൾ ഓയിൽ 2 ടേബിൾ സ്പൂണും ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാ സൈഡും നല്ല രീതിയിൽ മിക്സായി വന്നതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ക്യൂബ്സ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ചോക്ലേറ്റാണോ ഇഷ്ടം അതിൽ ഏതും വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിതൊരു ഓവനിൽ ഒരു 1 മിനിറ്റാണ് വെക്കുന്നത്. ഒരു മൈക്രോ ഓവനാണ്, അപ്പോൾ അതിലൊരു 1 മിനിറ്റ് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. വിത്തിൻ 1 മിനിറ്റ് സംഭവം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആണ്. സോ താങ്ക് യു.